വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷക ഹൃദയം കീഴടക്കിയ ഏഷ്യാനെറ്റ് പരമ്പരയിലൊന്നാണ് സ്വാന്തനം. പരമ്പരയുടെ വാർത്തകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് വൈറലാകാറുണ്ട്. കുടുംബവിളക്കിനെ പിന്തള്ളി ഒരു മാസമായിട്ട് ഈ പരമ്പര തന്നെയാണ് റേറ്റിംഗിൽ ഒന്നാമത് നിൽക്കുന്നതും. തിങ്കൾ മുതൽ ശനിയാഴ്ച വരെയാണ് ഈ പരമ്പര ഏഷ്യാനെറ്റിലെത്തുന്നത്. 7 മണി തൊട്ടാണ് പരമ്പര അവതരിപ്പിക്കുന്നതും. കൂടാതെ ഹോട്ട്സ്റ്റാറിലും ഈ പരമ്പര ലഭ്യമാണ്. പരമ്പരയിലെ താരങ്ങളുടെ വാർത്തകൾ എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. അഞ്ജലിയുടെയും ശിവന്റെയും കഥയാണ് പരമ്പര എടുത്തു പറയുന്നത്. ഇപ്പോൾ ഇത് അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഗോപികയുടെ കുറച്ച് വീഡിയോസാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. താരം തന്നെയാണ് ഇത് പങ്കുവച്ചിരിക്കുന്നതും. ക്ലബിൽ അടിപൊളി ഡാൻസുമായി നിൽക്കുന്ന താരത്തിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ആരാധകരെല്ലാം ഈ വീഡിയോ പെട്ടെന്ന് തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞു.